സൂപ്പർ കേട്ടോ, അടിപൊളി മടലിന് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുന്ന ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമുക്ക് അടുത്ത മടലി അടിപൊളി സൂപ്പറാ. സത്യമായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്യണം, അടിപൊളിയാണ്. മടലിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയണേ. ഹായ് ഫ്രണ്ട്സ്, AF ക്രിയേഷൻ്റെ അടുത്തൊരു കിട്ടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു വെട്ടോത്തി ആയിട്ട്, മറ്റൊന്നല്ല, ഇന്നത്തെ നമ്മുടെ ഡിഷ് മടലി വെട്ടി ബീഫാണ്. അപ്പം അതിനൊരു അടിപൊളി മടലി വെട്ട ഒന്നാണ് നമുക്ക് വേണ്ടത്. നല്ല ഇളം അല്ല, ഒരു മൂത്തതും അല്ലാത്തൊരു പച്ച മടലി വേണം. അപ്പോൾ നമുക്കിത് വെട്ടാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കി എടുക്കണം. അതിൻ്റെ കളഞ്ഞ് ഇതിൻ്റെ ഈ സ്കിന്നി തോലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് ഇത് അതുപോലത്തെ ഒരു കഷ്ണം മടലാണ് എടുത്തിട്ടുള്ളത്. അതായത് അതിൻ്റെ തോലൊക്കെ നന്നായി ചെത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ സെയിം ഒരു കരിമ്പ് പോലെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പീസ് പീസാക്കിയിട്ടാണ് ഇനി ഇത് വേണ്ടത്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമുക്ക് ബീഫ് ഒന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ബീഫ് നന്നായിട്ട് കഴുകിയെടുക്കാം. ബീഫൊക്കെ നന്നായിട്ട് 2-4-5 പ്രാവശ്യമൊക്കെ കഴുകണം കേട്ടോ, നല്ല വൃത്തിയാവുള്ളൂ. അപ്പോൾ നന്നായി കഴുകിയെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മളൊരു പാത്രത്തിലേക്ക് നമുക്ക് കഴുകിയ ബീഫിനെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള വില കൂടുതലാണ്, അപ്പോൾ നമ്മൾ ചെറിയ 2 സവാള അത് കൊടുക്കാം. ഇനി ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത് അതിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് കൂട്ടും. ഇങ്ങനെ ചതച്ചിടുമ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് വേറെ കിട്ടുക. അപ്പോൾ അതിട്ട് കൊടുക്കാം. ഇനി തക്കാളി, ഒരു മീഡിയം തക്കാളി അരിഞ്ഞത് അതും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മസാലാസ് ആഡ് ചെയ്യാം. ആദ്യമായിട്ട് ഞാൻ മുളക് പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറി മസാല മല്ലിപ്പൊടി, ഒരു 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുരുമുളക് പൊടി, നമ്മളതിൽ എരിവിന് മുളക് പൊടി ചേർത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പെഷ്യൽ കാന്താരി മുളകും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ എല്ലാം അതിനനുസരിച്ച് നിങ്ങളുടെ എരിവ് എങ്ങനെ അരച്ചാൽ അങ്ങനെ ചേർക്കാം. ഒരു ടീസ്പൂണോളം ഇനി ഒരു മീറ്റ് മസാല, ബീഫ് മസാല ചേർത്ത് കൊടുക്കാം. ഒരു ടേസ്റ്റ് വേറെ കാണിക്കും. ഇനി നമുക്ക് കുറച്ച് ഗരം മസാല, ഒരു 1 ടീസ്പൂൺ ഉണ്ടാവും, അത് ചേർത്ത് കൊടുക്കാം. 3-4 വറ്റൽ മുളകും കൂടി ഇതിൽ പിച്ച് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റി ആണ് ഇതിലേക്കുള്ളത്, പാഷൻ ഫ്രൂട്ട്. ഈ സാധനമാണ് നമുക്ക് ആഡ് ചെയ്യാനുള്ളത്. അതിൽ നമുക്ക് കട്ട് ചെയ്തിട്ട്, അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഈ പാഷൻ ഫ്രൂട്ട് ഇട്ട് കൊടുക്കാം.
ഇതാ ഒരു പുളി മധുരത്തിലൊക്കെ വേണ്ടിയിട്ട് ഇടണം കേട്ടോ, നല്ല ടേസ്റ്റാവും ഈ ഫെറിക്ക്. കയ്യ് നല്ല വൃത്തിയുള്ള കയ്യാണ്, ആരും തെറ്റിയിരിക്കണ്ട, അതുകൊണ്ടാണ് കയ്യോണ്ട് ഇടണത്. ഓക്കെ, ചെറിയൊരു ദശം ഫ്രൂട്ടാണ് എനിക്ക് കിട്ടിയത്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീരും ഇട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയിലും കൂടിയിട്ട് ആഡ് ചെയ്തു. ഈ കറിയുടെ മറ്റൊരു പ്രത്യേകതയാണ് തേങ്ങാക്കുത്ത്. തേങ്ങാക്കുത്തും കൂടിയിട്ട് ആഡ് കൊടുക്കുക. വേറെ പ്രത്യേകത പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് നന്നായി വൃത്തിയാക്കിയ തൊലിയൊക്കെ കളഞ്ഞ് ചേർത്താണ് അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇത് എരിപ്രേമികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കാന്താരി മുളക്. ഇത് കീറുക അല്ലെങ്കിൽ ചതക്കൊന്നും ചെയ്യണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നല്ല അടിപൊളിയിൽ മിക്സ് ആക്കണം കേട്ടോ. ചിരട്ടയിലൊക്കെ നന്നായി മസാല പിടിക്കണം. അപ്പോൾ നമ്മൾ മസാല ഒക്കെ നന്നായിട്ട് മസാലയും നമ്മളിട്ട എല്ലാ സാധനങ്ങളും ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ചിരട്ടൊക്കെ ഉണ്ടല്ലേ, നല്ല മസാലയൊക്കെ തിമിരം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചുരുങ്ങിയത് ഒരു അര മണിക്കൂറിൽ നമ്മൾ റെസ്റ്റിന് വെക്കണം. അപ്പോൾ നമ്മൾ ഇത് റെസ്റ്റിന് വെക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടി. അര മണിക്കൂറത്തെ റെസ്റ്റിന് ശേഷം ബീഫൊക്കെ തൈ ലെവലായിട്ടുണ്ട്, അതിൻ്റെ ബീഫിലെ വെള്ളമൊക്കെ ഓർമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ മടൽ ബീഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മളിവിടെ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട്, അടുപ്പൊക്കെ നന്നായി കത്തി പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഉരുളി കയറ്റിയിട്ടുള്ളത് ഇനി നമ്മൾ ഉരുളി ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നേരത്തെ വെട്ടി വെച്ച മടൽ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മളെ മടൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മടൽ വെട്ടിയത് ഉരുളിയിലിട്ടിട്ട് ഇങ്ങനെ ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ഈ സാധനം ഇതായിരിക്കും ഇട്ട് കൊടുത്ത് കുറച്ച് വേവിച്ചെടുക്കുക വേണ്ടത്. ബീഫായ കാരണം ഒരു ഏകദേശം 1.5 മണിക്കൂറൊക്കെ വേവിച്ചാലാണ് ബീഫ് വെന്ത് കിട്ടുള്ളൂ. ഇത്ര പരിപാടിയുള്ളൂ. പിന്നെ അതിനു മുന്നേ നമ്മുടെ ചങ്ക് ഒരു അടിപൊളി 4 കിലോൻ്റെ ഫിഷ് ഗ്രില്ല് ചെയ്യണ വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും അതുപോലെ ഒന്ന് കാണണം. അപ്പോൾ യൂട്യൂബിൽ പോയിട്ട് TM Vlogs എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 4 കിലോൻ്റെ ഷാഫി ഫിഷ്. അത് നമ്മുടെ കേരളത്തിൽ നിന്ന് കിട്ടാത്ത സാധനമാണ്. അത് ഗ്രില്ല് ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യുക. വേണമെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എല്ലാവരും അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ ഒരു മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വയ അപ്പോൾ നമ്മളെ ബീഫ് എല്ലാം മിക്സാക്കിയതാ ഇതിട്ട് കൊടുക്കുക. ഈ ചിരട്ടയും ഇതിലിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ബാക്കി അപ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ നമ്മൾ ആ എടുത്ത പാത്രത്തിൽ നിന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചിരട്ട ശരിക്ക് ഇതിലിറങ്ങിയിരിക്കണം. ഇത് നമുക്ക് നല്ലൊരു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ല തീയിലിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് വേവിച്ചെടുക്കുക. അതിന് ശേഷം തീ കുറച്ച് കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ് നമുക്കൊന്ന് തുറന്നു നോക്കാം. തുറന്നിട്ടൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണമെന്നല്ല.
മേല ഭാഗം മാത്രം ഇങ്ങനെ ഇളക്കിയാൽ മതി. നല്ല ചുള്ളലുള്ള സ്ഥലമാണ്. ബൈ ചുള്ളൽ കിട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മുടെ ബീഫ് ഇവിടെ നമുക്ക് തുറന്ന് നോക്കാം. ഏകദേശം 45-50 മിനിറ്റോളം ഇത് വേവിച്ചിട്ടുണ്ട്. ചെറിയ തീയിലും വലിയ തീയിലൊക്കെ ആയിട്ട് അതിനിടയ്ക്ക് നമ്മൾ വെള്ളം പോരാണ്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നുകൂടിയും വെച്ചാണെങ്കിൽ നല്ല അടിപൊളിയാണ്. പക്ഷെ നമ്മുടെ പൊറാട്ടൊക്കെ കഴിക്കാനുള്ള കാരണം നമ്മൾ ഗ്രേവിയോട് കൂടിയിട്ട് എടുക്കുന്നത്. നമ്മുടെ മഡലൊക്കെ അതങ്ങനെ നല്ല അടിപൊളി വെന്ത് കെടുക്കുന്നുണ്ട് സാധനം. നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്യാം. ഏകദേശം നമുക്കിനി ചിരട്ടയുടെ ആവശ്യമില്ല. ചിരട്ട നമ്മൾ എന്തിനിട്ടെന്ന് വെച്ചാൽ പഴയ കാലത്തൊക്കെ ആൾക്കാർ ഈ ബീഫ് കറി കിട്ടിയിരുന്ന സാധനമാണ്. അപ്പോൾ ഇതിലത്തെ ഈ ചിരട്ടയുടെ ഒരു നീരൊക്കെ ഇതിലേക്ക് ഇറങ്ങിയാൽ നല്ല ടേസ്റ്റ് ആകും. അതിന് വേണ്ടിയിട്ടാണ് ചിരട്ട ഇട്ടത്. ഇനി നമുക്ക് ചിരട്ടയുടെ ആവശ്യമില്ല, ചിരട്ട നമുക്ക് മാറ്റാം. ചിരട്ട നമുക്ക് മാറ്റി. ഇനി നമുക്കതൊന്ന് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് ചെറിയ കനലിൽ അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു 5 മിനിറ്റും കൂടി ചെറിയ കനലിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് തുറന്നു നോക്കാം. അടിപൊളി സാധനമൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഒരു മടലും അപ്പോൾ ഇതിലേക്ക് ഒരു പൊറാട്ടയും കൂടി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് നോക്കാം. ആദ്യം നമ്മുടെ ഡിഷ് എന്താ വെച്ചാൽ മടലിട്ട ബീഫ് കറിയാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം മടൽ വന്ന് നമുക്ക് ടേസ്റ്റ് നോക്കാം. ഞാനിവിടെ ഒരു മടലെടുത്തിട്ട് അടിപൊളി. ഇതിൽ നിന്ന് നല്ല നീരൊക്കെ നല്ല സൂപ്പർ നീരാട്ടാ. മടലിനൊക്കെ ഇത്ര നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. യൂട്യൂബിൽ കുറേ വീഡിയോ കണ്ട് മടലിട്ട ബീഫ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി നോക്കിയാണ്. മടലിൻ്റെ അത്രയും ടേസ്റ്റ് പറഞ്ഞ കാരണം നോക്കിയതാണ്. ഇത് ശരിക്കും നമ്മൾ കരിമ്പൊക്കെ തിന്നണ ആ സംഭവമാണ്. നന്നായിട്ട് നീര് നമുക്ക് കിട്ടുന്നുണ്ട്. സൂപ്പർ ഇട്ടാ, അടിപൊളി. മടലിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നമുക്ക് അടുത്ത മടൽ. അടിപൊളി, സൂപ്പറാണ്. സത്യമായിട്ട് വന്ന് നിങ്ങളിത് ട്രൈ ചെയ്യണം. അടിപൊളിയാണ്. മടലിന് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ ആദ്യമായിട്ടാണ് അറിയണേ. അപ്പം ഇനി അവിടെ കേട്ടെ, നമുക്ക് ബീഫ് ഇതുപോലെ ഒരു പൊറാട്ട നമുക്കിവിടെ കീറിയിടുക. ഒരു ബീഫ് എടുത്തിട്ട് ഇങ്ങനെ വാവ്, നല്ല അടിപൊളി എരിവ്, സൂപ്പർ നല്ല ടേസ്റ്റ് ഉണ്ട്. മടലിൻ്റെ ആ നീരൊക്കെ കറിയിൽ ഇറങ്ങിയാണൊരു പ്രത്യേക രുചി. ബീഫിൻ്റെ നമ്മളെ സാധാ ബീഫ് കറിയുടെ രുചിയല്ല, ഒരു വേറെ തന്നെ രുചി വരുന്നുണ്ട്. പിന്നെ
ഇതിൽക്ക് ആ ചിരട്ടട നമ്മൾ ഇട്ട ചിരട്ടടിയും ആ നീരൊക്കെ ഇറങ്ങിയിട്ട് അത് ടേസ്റ്റ് വേറെ തന്നെ കിട്ടുന്നുണ്ട്, അറിയുന്നുണ്ട് അതിൻ്റെ ടേസ്റ്റൊക്കെ. അപ്പോൾ വീണ്ടും ഇതിലും നല്ലൊരു വീഡിയോ ആയി കാണുന്നവരെ ബൈ ബൈ. ഇതൊക്കെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ. ബൈ.